എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്കൊരു ഈസി സ്നാക്ക് റെസിപ്പി ചെയ്യാം. ഇത് നമുക്ക് വീട്ടിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് സ്പീഡിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈസി സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 3 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് തൊലി കളഞ്ഞിട്ട് കഴുകിയെടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് കൈകൊണ്ട് നന്നായിട്ട് തിരുമിയിട്ട് അതിലെ സ്റ്റാർച്ചൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം നമുക്ക്. ഇനി നന്നായിട്ട് പിഴിഞ്ഞിട്ട് ഇതിലെ വെള്ളം കളഞ്ഞിട്ട് നമുക്ക് ഈ ബൗളിൽ നിന്ന് മാറ്റാം. എന്നിട്ട് ബാക്കിയുള്ള വെള്ളവും കൂടി കളയാൻ വേണ്ടിയിട്ട് നമുക്കൊരു പേപ്പർ ടവലിലേക്ക് മാറ്റാം. വെള്ളം നന്നായിട്ട് പോയതിന് ശേഷം നമുക്കൊരു ബൗളിലേക്കോ പ്ലേറ്റിലേക്കോ മാറ്റാം. ഇനി ഒരു ക്യാരറ്റ് എടുത്തിട്ട് അതും നന്നായിട്ട് തൊലി കളഞ്ഞിട്ട് നമുക്ക് കഴുകിയിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. എന്നിട്ട് ഇതിലേക്ക് ഒരു മുട്ട ചേർക്കാം. ഇനി എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളകും 1/2 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറോ അരിപ്പൊടിയോ ചേർക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമുക്ക് എല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയോ മൈദപ്പൊടിയോ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ചെറിയ ഉരുള എടുത്തിട്ട് നമുക്കൊരു പരിപ്പുവടയുടെ ഷേപ്പ് ആക്കി എടുക്കാം. എന്നിട്ട് നമ്മളിത് ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളിത് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാൻ പോവുകയാണ്. ഇനി 2 സൈഡും ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ 2 സൈഡും ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയൊക്കെ കളയാൻ വേണ്ടിയിട്ട് ഒരു പേപ്പർ ടവലിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ ഈസി സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടോടെ നല്ല സോസിൻ്റെ കൂടെ കഴിക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ വിശക്കുന്നു എന്ന് പറയുമ്പോൾ സ്പീഡിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. അപ്പോൾ നല്ല ടേസ്റ്റിയുമാണ്, അതുപോലെ തന്നെ ഹെൽത്തിയുമാണ്. അപ്പോൾ ഈ റെസിപ്പി ട്രൈ ചെയ്തിട്ട് നിങ്ങൾ മറക്കാതെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ചാനൽ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെയും ടേക്ക് കെയർ ആൻഡ് ബൈ.